കേരള രാഷ്ട്രീയത്തിൽ ജനപക്ഷ നിലപാടുകൾ കൊണ്ട് ഏറെ പ്രസിദ്ധനായ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ തന്റെ വാദഗതികൾ കൊണ്ട് കുപ്രസിദ്ധി നേടുകയും ചെയ്ത പ്രധാനപ്പെട്ട ജനപക്ഷത്തു നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവാണ് നമ്മളോടൊപ്പം ഉള്ളത് പൂഞ്ഞാറിന്റെ പിസി ജോർജ് ആണ് ഇന്ന് നമ്മളോടൊപ്പം വരുന്ന തിരഞ്ഞെടുപ്പിനെ പറ്റി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ പറ്റി ഇതുവരെയുള്ള ജീവിതത്തെ പറ്റി ഒക്കെ അദ്ദേഹം മനസ്സ് തുറക്കുന്നു ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ് വിവിധ പാർട്ടികളിലായി മിക്കവാറും എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഓരോ മുന്നണിയുമൊക്കെ ചേർന്ന് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തവണ ഏത് മുന്നണിയോടൊപ്പം ആയിരിക്കും ശ്രീലീഗ് നെറ്റുപറ്റി ഞാനങ്ങനെ ചാടിച്ചാടി നടക്കുന്നല്ലേ ഞാൻ കുരങ്ങല്ലല്ലോ ഞാൻ ചാടിച്ചാടി നടക്കാൻ എനിക്ക് കുപ്രസിദ്ധിയില്ല എല്ലാ സുപ്രസിദ്ധി തന്നെയാണ് ഉള്ളത് എനിക്കൊരു നിലപാടുണ്ട് ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ യോജിക്കുന്നവരോട് ചോദിക്കും അത് ഇപ്പം ഞാൻ വലിയ മഹത്വം പറയുന്നില്ല LDF UDF NDA മൂന്ന് മുന്നണിയല്ലേ ഉള്ളൂ ഈ മൂന്നും തമ്മിൽ എന്നാ വ്യത്യാസം ഒന്ന് പറഞ്ഞു തരാം എനിക്ക് പഠിപ്പി എന്നെ ഒന്ന് പഠിപ്പിച്ചേ LDF എന്നാ കുഴപ്പം LDF UDF എന്നാ കുഴപ്പം ഇത് രണ്ടും തമ്മിൽ ആശയപരമായിട്ട് എന്നാ വ്യത്യാസം എനിക്ക് മനസ്സിലായില്ല ഇടതുപക്ഷ കാഴ്ചപ്പാടെന്ന് വേണേൽ ഒരു മഹത്വം പറയാം LDFന് UDFലുള്ളവന്മാർ ഇടതുപക്ഷ കാഴ്ചപ്പാടുകാർ അത് ഇടതുപക്ഷം എന്ന് പറയുന്നത് തൊഴിലാളി വർഗത്തിൻ്റെ വേർപ്പിൻ്റെ വില അത് കൊടുക്കണമെന്നല്ലേ UDFും പറയുന്നത് പിന്നെ ഇവർ തമ്മിൽ എന്നാ രാഷ്ട്രീയ വ്യത്യാസം NDA ഒരു സ്വല്പം ഹിന്ദു ഒരു ഹിന്ദു വർഗീയതയുടെ ആളുകളാണെന്ന് വേണമെങ്കിൽ പറയാം എന്നാലും അവരിലും എത്ര അങ്ങനെയാണെങ്കിൽ ആസാം ഉൾപ്പെടെയുള്ള നോർത്തേൺ സ്റ്റേറ്റ് മുഴുവൻ ക്രിസ്ത്യാനി ഭൂരിപക്ഷമില്ല അതെല്ലാം BJP ഭരിക്കുന്നത് അപ്പോൾ ഹിന്ദു എന്നും പറയാൻ പറ്റില്ല ചില മേഖലയിൽ ഹിന്ദുക്കൾക്ക് മേധാവിത്വമുള്ളൊരു പാർട്ടി എന്ന് വേണം പറയാം അപ്പോൾ എല്ലാ പാർട്ടിയും തുല്യ അതുകൊണ്ട് ഏതെങ്കിലും പാർട്ടി ഏതെങ്കിലും മുന്നണി വലിയ വലുതാണെന്ന് പറഞ്ഞ് വലിയ അവകാശവാദം ഉന്നയിക്കുന്ന ഒരർത്ഥമില്ലെന്നാണ് എൻ്റെ ഒരു ചിന്ത ഇത്തവണ ഏത് മുന്നണിയോടൊപ്പം ചേർന്നായിരിക്കും ഞാൻ പറയാം ഞാൻ മുന്നണിയോടൊപ്പം എന്ന് പറഞ്ഞില്ല എന്നോടൊപ്പം മുന്നണി കയറാം എന്നുള്ള എൻ്റെ ഒരു ലൈൻ കാരണം എന്താണെന്ന് ഞാൻ തെറ്റിദ്ധരിക്കുന്നത് ഞാൻ ഒരു അഹങ്കാരം പറയുന്നതല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഒറ്റയ്ക്കാണ് മത്സരിച്ചത് മുഴുവൻ രാഷ്ട്രീയ കക്ഷിയും എനിക്കെതിരായിരുന്നു 16 സ്ഥാനാർത്ഥിയെ കൊണ്ടു നിർത്തി കാരണം എൻ്റെ ഞാൻ സ്വതന്ത്രനായിട്ടല്ലേ കിടക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ മുമ്പ് അതുകൊണ്ട് താഴെ പോകാൻ വേണ്ടി ചെയ്തതാണ് ഇതിപ്പോൾ അടക്കം ഞാൻ പാർട്ടി രജിസ്റ്റർ ചെയ്തു കേരള ജനപക്ഷം സെക്കുലർ അപ്പോൾ എൻ്റെ 13 നമ്പർ 13 കിട്ടിയപ്പോൾ ഏറ്റവും മോശം പറഞ്ഞു ഏറ്റവും നല്ല നമ്പറാണെന്ന് ഞാൻ പറഞ്ഞു ചിഹ്നം തൊപ്പിയായിരുന്നു തോറ്റ് തൊപ്പിയിട്ട് ഞാനും അല്ലെന്ന് പറഞ്ഞു ജയിച്ച് കിരീടമടന്നു വന്നു 28,000 എൻ്റെ ഭൂരിപക്ഷം മനസ്സിലായോ അപ്പോൾ എന്തുകൊണ്ടാണ് ജനങ്ങളുടെ ഔദാര്യം അതല്ലാതെ എൻ്റെ അഹങ്കാരമല്ല അവരുടെ ഒരു ജനങ്ങളോടൊപ്പം നീ ജീവിക്കുന്നതുകൊണ്ട് കിട്ടുന്ന നേട്ടമാണ് അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും നാളെ 4.5 കൊല്ലമാകുന്നു 4.5 കൊല്ലമായപ്പോഴത്തേക്കും ഞാൻ തകർന്നു ഞങ്ങളുടെ പ്രസ്താവനയും ഇവിടെ എല്ലാം എന്തെങ്കിലും പ്രസ്താവന ഈശ്വരം വന്നുകൊണ്ടിരിക്കുന്നത് എനിക്കിട്ടത് എതിരായിട്ട് വരുന്ന പോലെ പ്രസ്താവന വേറെ ആർക്കിട്ടും ഇല്ലല്ലോ ഇത്തവണ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നു ഇതുപോലെ തന്നെ ഒറ്റയ്ക്ക് എൻ്റെ മകൻ നിന്നു അവനങ്ങ് ജയിച്ചു UDF LDF എല്ലാം കെട്ടിവെച്ചത് പോയി മനസ്സിലായില്ലേ അവനും ജയിച്ചു അപ്പോൾ ആ പഴയ ശക്തി ഇപ്പോൾ ഉണ്ടെന്നില്ല അവനും മനസ്സിലായി അതുകൊണ്ട് ജനങ്ങളൊപ്പം തന്നെ ജനം ഒരിക്കലും ഉപേക്ഷിക്കില്ല ഞാൻ LDFൻ്റെ കൂടെ തീർന്ന് VS അച്യുതാനന്ദൻ്റെ കാലത്ത് VSനോടൊപ്പമുള്ള ആ ബന്ധത്തിന് വരെ നിന്നു പക്ഷേ VSനോടും ഞാനുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം സ്വാഭാവിക CPMലെ മറ്റു വിഭാഗം എതിർപ്പുണ്ടായി മറ്റു വിഭാഗം പാർട്ടിയെ പിടിച്ചെടുക്കിയപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് LDFൽ നിന്ന് പുറത്താക്കപ്പെട്ടു പുറത്താക്കുന്നതിന് അവർ എന്നെ മുന്നണി വരണ്ടെന്ന് പറയും പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്ന് എനിക്ക് നിർബന്ധമില്ലല്ലോ അത് കഴിഞ്ഞ് UDF നമ്മുടെ കൂടുതൽ സ്നേഹം കാണിച്ചു അങ്ങനെ UDFൻ്റെ ആയിട്ട് മത്സരിച്ചു അതും UDFൻ്റെ മത്സരിച്ച് ഭൂരിപക്ഷം 11,000 കിട്ടിയുള്ളൂ മനസ്സിലായില്ലേ അത് ഇപ്പം ഇത് ഒരു മുന്നണിയില്ലാതെ കഴിഞ്ഞാണ് മനസ്സിലായി അപ്പോൾ 28,000 കിട്ടി അപ്പോൾ ഏതാ നല്ലത് ജനം ഇഷ്ടപ്പെടുന്നു ഒറ്റയ്ക്ക് മാനുവേ പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കും അതുകൊണ്ട് ഞാനങ്ങോട്ടും ചാടി ചാടി നടക്കുന്നതല്ല ഇടയ്ക്ക് UDFമായി ചേർന്ന് മത്സരിക്കുമെന്ന തരത്തിലുള്ള ചില വാർത്തകൾ വന്നിരുന്നു കേരള കോൺഗ്രസിൽ നിന്ന് ചില നേതാക്കൾ അതിനെതിരെ എതിർപ്പുമായി രംഗത്ത് വന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതിൽ വലിയ കാര്യമില്ല മോളെ എന്താണെന്ന് വെച്ചാൽ ശ്രീലേക്ക് അറിയാമല്ലോ ഈ ഇപ്പം UDF എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4.5 കൊല്ലം പ്രതിപക്ഷ നേതാവാണ് രമേശ് ചെന്നിത്തല നിയമസഭയ്ക്കകത്ത് രമേശ് വലിയ വിജയമാണ് ഒരു സംശയം വേണ്ട പുറത്ത് രമേശ് അത്രയും വിജയമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ടി പ്രവർത്തകർ നിയമസഭയ്ക്കകത്ത് ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ പേരിൽ പാർട്ടി പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി ഇഷ്യൂ ഉയർത്തണം അതാരും ചെയ്യുന്നില്ല കോൺഗ്രസിൻ്റെ അവരായാലും കാര്യങ്ങൾ ഇടപെടുന്നില്ല ഇപ്പം ഉമ്മൻചാണ്ടി കൂടെ വന്നു ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയും വന്ന ഒരു നല്ല ടീമാകും അപ്പം UDFന് മോശമൊന്നും പറയാൻ പറ്റും നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതെങ്കിലും മുന്നണി ചേരുന്നതിനെ പറ്റിയൊന്നും ഞങ്ങളാരും ചർച്ച ചെയ്തില്ല ഇത് എൻ്റെ സൗകര്യം പോലെ ചെയ്യാവുന്നതല്ല
എനിക്ക് പൂഞ്ഞാറ്റ് ജയിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം പൂഞ്ഞാർ ഒരു സംശയമാണ്, പൂഞ്ഞാർ കാഞ്ഞിരപ്പള്ളി പാലാ ഈ മൂന്ന് നിയോജക മണ്ഡലത്തിലും ആര് ജയിക്കണം അല്ലെ ആര് തോക്കണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തി കേരള ജനപക്ഷത്തിനുണ്ട്, അത് സംശയം വേണ്ട. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവർ ജയിക്കും, നമ്മൾ എതിർക്കുന്ന തോക്കുകയും ചെയ്യും. അത് ഈ മൂന്ന് നിയോളത്തിൽ ഞാൻ തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ യു ഡി എഫിനകത്തുള്ള ഈ കോൺഗ്രസ്സും പിന്നെ ഉള്ളതെന്ന് പറയാൻ ശക്തിയുണ്ടെന്ന് പറയാൻ ആരും തന്നെ ഇല്ല. ഒരു നിയോജകമണ്ഡലത്തിൽ ഒരു 10,000 വോട്ടുള്ള വേറെ ആരാണ് കോൺഗ്രസ്സിനോടൊപ്പം? മുസ്ലിം ലീഗുണ്ട്. കോൺഗ്രസ് മുസ്ലിം ലീഗും കഴിഞ്ഞാൽ പിന്നെ ഏത് പാർട്ടിയാണ് ഒരു 10,000 വോട്ടുള്ള പാർട്ടി? എനിക്കറിയില്ല, അതാണ് പ്രശ്നം. ആകെ പിന്നെ പറയാവുന്നത് പി യു എസ്എഫ് തൊടുപുഴ ഉണ്ടെന്ന് ഇവിടെ പറയാം. തൊടുപുഴയല്ല വേറെ എവിടെയുള്ളത്? സംസ്ഥാന വ്യാപകമായി നോക്കുമ്പോൾ ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു വലിയ വിജയമായി ജോസഫിനെ കാണാൻ കഴിയില്ല. അപ്പം ആ നിലയ്ക്ക് എനിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേക ലാഭം യു ഡി എഫിനെ കൊണ്ടുണ്ടെന്നൊന്നും അവകാശപ്പെടാനൊന്നും ഞാനില്ല. യു ഡി എഫ് ആയിട്ട് സഹകരിച്ച് പോകണമെന്നാണ് നമ്മുടെ പാർട്ടി കമ്മിറ്റി കൂടി ഇപ്പോൾ ഒരു അഭിപ്രായം വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എൻ്റെ അഭിപ്രായം അല്ലത്. അവിടെ ഒരു ഇ കെ ഹസൻകുട്ടി ചെയർമാനായിട്ടൊരു കമ്മിറ്റിയുണ്ട്, അദ്ദേഹമാണ് പാർട്ടി ചെയർമാനും. എസ് ഭാസ്കർ പിള്ള അദ്ദേഹം വർക്കിംഗ് ചെയർമാനാണ്. പിന്നെ ഒരു പ്രൊഫസർ സെബാസ്റ്റ്യൻ അത് ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ഷൈജോ ഹസൻ യുവജനപക്ഷത്തിൻ്റെ പ്രസിഡൻ്റാണ്, അഡ്വക്കേറ്റാണ്. പിന്നെ ഷോൺ ജോർജ്, ഇവരഞ്ചാം കമ്മിറ്റി വെച്ചിരിക്കുകയാണ്. ആ കമ്മിറ്റിക്ക് ചർച്ച ചെയ്ത് ഏത് തീരുമാനം എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരറിയിക്കുന്ന തീരുമാനം നടപ്പാക്കുക എന്നുള്ളത് എനിക്കുള്ളൂ. അല്ലാതെ ഞാൻ ഏതെങ്കിലും മുന്നണി വക്താവാൻ എനിക്ക് അവകാശമില്ല. അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും മുന്നണി ആളാണെന്നും പറയുന്നില്ല. ഇപ്പം നിയമസഭയ്ക്കകത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ശരി ചെയ്താൽ ശരിയാന്ന് പറയും, തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറയും. ഇതാണ് നമ്മുടെ ലൈൻ. ഐസക്കിൻ്റെ ബഡ്ജറ്റ് വന്നു, ബാക്കൗട്ടിലൊന്നും ഞാൻ പങ്കെടുത്തില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഐസക്കിൻ്റെ ബഡ്ജറ്റ് നോക്കിയാൽ എന്നാൽ ഒന്നാം തരം ബഡ്ജറ്റാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, വലിയൊരു അപകടം. 320,000 കോടി കടം കിടക്കുന്നതിനെ പറ്റി മിണ്ടുന്നില്ല. ഈ കടം കിടപ്പുള്ളത് എന്ത് ചെയ്യും? അപ്പോൾ ഈ ബഡ്ജറ്റ് നടപ്പാക്കാൻ ഇങ്ങനെ പണം ഉണ്ടാവും, എവിടെ നിന്നുണ്ടാവും? പിന്നെ എല്ലാം കിബി തരുന്ന, കിബിയിൽ നിന്ന് പണമെടുക്കുന്നതിന് കേന്ദ്രം പിന്നെ തർക്കമുണ്ട്. ഇപ്പോൾ അത് പ്രശ്നമാകാൻ പോവാണ്. അത് തന്നെയല്ല, ഐസക്കിൻ്റെ ബഡ്ജറ്റിൽ 17-18 പാരഗ്രാഫ് മാത്രമാണ് കർഷകരുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്, വേറെ ഒന്നും കർഷകരെ പറ്റി പറഞ്ഞിട്ടില്ല. ഈ കർഷകനല്ലേ 63% കർഷകനാണ് കേരളത്തിൽ. അതുപോലെ ചെറിയ കച്ചവടക്കാർ, അവരെ പറ്റി മിണ്ടിയിട്ടില്ല. അവരെത്രയോ വലിയ ശക്തിയാണ് സത്യത്തിൽ. ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു വിഭാഗമാണ് കർഷകരും ചെറുകിട കച്ചവടക്കാരും. ചെറുകിട കച്ചവടക്കാരുടെ പ്രശ്നം എന്താണെന്നറിയോ? കൊറോണ വന്നതോട് തകർന്ന് തരിപ്പണമായ ഒരു വിഭാഗം അവർ. അവർക്ക് ഒരു പൈസയുടെ ആനുകൂല്യം ഇതുവരെ ഗവൺമെൻറ് കൊടുത്തിട്ടില്ല. അവരെപ്പറ്റിയും ബഡ്ജറ്റ് മിണ്ടുന്നില്ല. ഏറ്റവും വേദനിക്കുന്ന കർഷകനെപ്പറ്റിയും മിണ്ടുന്നില്ല. ആകെപ്പാടെ പറഞ്ഞിരിക്കുക, റബ്ബർ നെല്ലിന് 28 രൂപ, നെല്ലിന് കിട്ടണമെങ്കിൽ 39 രൂപ 39 രൂപ കൊടുക്കണം. തേങ്ങ 32 രൂപ, 40 രൂപയ്ക്ക് പുറത്ത് തേങ്ങ വീട്ടിൽ കിട്ടും. ഇനി സർക്കാരിൻ്റെ 32 മേടിക്കാൻ പോകണം. റബ്ബറിന് 170 എന്ന്, 151 ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഒരു 250 ഞാൻ സംബന്ധിച്ചു ഒരു ന്യായമുണ്ട്. അതുകൊണ്ട് കർഷകരെ സംബന്ധിച്ച് യാതൊരു നേട്ടവും ഇല്ലാത്ത, ചെറുകിട കച്ചവടക്കാരെ സംബന്ധിച്ച് നേട്ടമില്ലാത്തൊരു ബഡ്ജറ്റാണിത്. എന്നാൽ പുറകിൽ നോക്കിയാൽ വളരെ അനുകൂലം. എന്താ കാര്യം? എല്ലാ വീട്ടിലും 30-32 കിലോ സൗജന്യമായിരിക്കും ബി പി എൽ. അതുപോലെ തന്നെ കിറ്റ്, കിറ്റെന്ന് എല്ലാ കുടുംബങ്ങളും കിറ്റ്, സ്വാഭാവികമായി വോട്ട് പിടിക്കാൻ പറ്റും. എന്താ പക്ഷെ വേറെ കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അത് തന്നെ, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന അരിയാണ് ഈ സൗജന്യ അരി എന്നുള്ളത് ജനങ്ങൾക്കറിയില്ല. അവർ മിണ്ടണ്ടേ? അത് പറയണ്ടേ ബി ജെ പി കാരനാണ് മിണ്ടുകാരാ? കോൺഗ്രസ്സുകാരൻ മിണ്ടണം. കോൺഗ്രസ്സുകാരൻ മിണ്ടാത്തതിനാ വെച്ചാൽ ബി ജെ പി ഗുണം കിട്ടില്ലെന്ന് ചോദിച്ചാൽ മിണ്ടാത്തതാ. ബി ജെ പിക്കാരൻ മിണ്ടാത്തതിനാ വെച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വരണം അവൻ്റെ ആഗ്രഹം. മനസ്സിലായില്ലേ? കാരണം എന്ന് വെച്ചാൽ ഒരു തവണ കൂടെ CPU അധികാരത്തിൽ വന്ന കോൺഗ്രസ് തീർന്നു പോകും. അപ്പോൾ എല്ലാം ഇവിടെ ബി ജെ പിക്ക് വിഴുങ്ങാം എന്നാണ് ബി ജെ പി കരുതുന്നത്. അതുകൊണ്ട് അവരും മിണ്ടുന്നില്ല. യഥാർത്ഥ സത്യം ജനങ്ങൾ അറിയണ്ടേ? അതുപോലെ കിറ്റ് കൊടുക്കുന്നു, 100% കിറ്റെന്ന് പറഞ്ഞും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന ആകെപ്പാട്. ഇവിടെ ഭക്ഷ്യമന്ത്രി തഞ്ചി ഉണ്ടാക്കും. ഈ തഞ്ചിക്കുള്ള ചിലവ് മാത്രമാണ് സർക്കാർ തഞ്ചിക്കകത്താക്കും, ഒരു സഞ്ചിയാണ്. അതാണ് കിറ്റിനകത്തുള്ള കാര്യം. ഇതുകൂടി കളിപ്പീരുമുണ്ട്. ഇതൊന്ന് പറയാനോ ഇതനുസരിച്ച് പ്രവർത്തിക്കാനോ തയ്യാറാത്ത നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇടക്കാലത്ത് BJP-യോടൊപ്പമായിരുന്നു, NDA മുന്നണിയായി തന്നെ നിൽക്കുകയായിരുന്നു. NDA-യിൽ നിന്ന് പറയാൻ മതി, NDA പറയാം. മുന്നണി എന്ന് പറഞ്ഞാൽ ശബരിമല ശാസ്താവ്, അത് ഒരു റിയാലിറ്റി. ഞാൻ എന്നെ സംബന്ധിച്ചോളം എൻ്റെ നിയോജകമണ്ഡലമാണ് പമ്പ, എൻ്റെ നിയോജകമണ്ഡലമാണ് വാഗമൺ മുതൽ ശബരിമല ഏരിയ എൻ്റെ നിയമമുള്ള, അത്രയും നീണ്ട നിയമമുള്ളതാണ്. അവിടെ രണ്ട് തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളെ അയ്യപ്പൻ്റെ അടുത്തോട്ട് കയറ്റുമെന്ന് പിണറായി വന്നിരിക്കുക, അതിനെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
അപ്പോൾ എതിർക്കാൻ തീരുമാനിച്ചു. ഞാൻ അവിടെ പോയി നിന്നു പപ്പയ്ക്ക് അല്ല ശബരിയുടെ റൂട്ടിൽ നിൽക്കുക. രണ്ട് പാൻറ്റ് ഇട്ട് രണ്ട് പെണ്ണുങ്ങളെ രണ്ടും തുണി കൊടുക്കാതാണ് മിക്കവാറും ഞാൻ കണ്ടിട്ടുള്ളത്. നേരെ കൊണ്ടുവന്ന് പാൻറ്റ് ഇട്ട് രണ്ട് പെണ്ണുങ്ങളെ കണ്ട് 10-350 പോലീസുകാരും നിൽപ്പുണ്ട്. ഇത് ഈ യുദ്ധം ഞാനും തീരുമാനിച്ചു. എൻ്റെ കൂടെ 240 നല്ല അടിതടയുള്ള പിള്ളേരുമുണ്ട്. നേരിടാൻ തീരുമാനിച്ചു. പോലീസല്ല പട്ടാളം വന്നാലും വിടുകയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നു. ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഈ എൻ്റെ ഫോഴ്സ് അന്നാർക്കും അറിയില്ല. അതിനകത്ത് ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഉണ്ട് പിള്ളേർ. പക്ഷെ ഒരു ഗുണം കിട്ടി. സ്വാമിയേ ഇന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേന് 1000 അയ്യപ്പന്മാർ കൂടി ഒരുമിച്ച് കൂടി ഞാൻ പ്രളയമായ അവിടെ രണ്ട് പെണ്ണുങ്ങളും കൂടെ പോലീസ് അപ്പുറം നീക്കി ഇങ്ങോട്ട് വരാൻ ഇത് വന്ന നടക്കൽ അവർക്ക് മനസ്സിലായി. ആര് സഹായിക്കല്ല 10-16 മണിക്കൂറായി ഞാനിങ്ങനെ ഈ സ്വാമി ശരണം വെച്ച് അവിടെ നിൽക്കുക. മടുക്കില്ല, മനുഷ്യനല്ലേ. അപ്പം കോൺഗ്രസ് നേതാക്കന്മാർ വന്ന് അവരെല്ലാം ചാനലിൽ കൂടെ ചാനലുകാരെല്ലാം ഉണ്ട്, ഈ ഇത് തെറ്റാണ്, ഈ തുണി കൊടുക്കാത്ത പെണ്ണുങ്ങളെ നടപടി ഞങ്ങൾ എതിർക്കുന്നു എന്ന് വെച്ചാൽ അവിടെ ഇത് പ്രതിഷേധിച്ച് പത്തനംതിട്ട സത്യാഗ്രഹിക്കുന്നു. ഇവിടെ ഇല്ല പത്തനംതിട്ട. എന്തിന്, നമ്മുടെ പുതിയ നമ്മുടെ ഗവർണർ ഇല്ലേ, അദ്ദേഹം വന്നേച്ച് അദ്ദേഹം പത്തനംതിട്ട സത്യാഗ്രഹത്തിൽ പോയി. ദേവസ്വം ബോർഡിന് പഴയ പ്രസിഡൻ്റ് ഉണ്ട് കോൺഗ്രസ്, അങ്ങേരെ വന്നിട്ട് പത്തനംതിട്ട പോയി കുത്തിയിരിക്കുക. കുത്തിയിരുന്നിട്ട് പെണ്ണുങ്ങളെ കേട്ടാതിരിക്കുമോ. ഞാൻ ഇന്നിങ്ങനെ മടുത്തിരിക്കുമ്പം നമ്മുടെ സുരേന്ദ്രൻ, അന്ന് സുരേന്ദ്രൻ ബി ജെ പിയുടെ യുവജന വിഭാഗത്തിൻ്റെ ആളാണ് സുരേന്ദ്രൻ, അവിടെ വന്നേച്ച് എന്നെ കെട്ടിപ്പിടിച്ചു. ചേട്ടാ, ചേട്ടൻ റെസ്റ്റ് എടുക്കും, ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. എനിക്കൊരാശ്വാസമായി. ഒരുത്തരെങ്കിലും വന്നല്ലോ നിൽക്കാൻ. ഞാനാണെങ്കിൽ ഫോറസ്റ്റ് പോലീസ് സ്റ്റേഷനെ തൊട്ടടുത്ത് അവിടെ അങ്ങോട്ട് കയറിയിരുന്നു. ഇപ്പോഴത്തെ അവർ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം മനസ്സുകൊണ്ട് നമ്മുടെ സൈഡാണ്. അവർ ഒരു ഇഡ്ഡലിയും ചായയൊക്കെ തന്നു. 16 മണിക്കൂറായി ഭക്ഷണം കഴിച്ചിട്ടേ. അവർ ഇഡ്ഡലിയൊക്കെ തിന്ന് ഞാൻ അവിടെ ഇരുന്നു. ഈ ശബരിമല ഇഷ്യൂ എല്ലാം ഉണ്ട് മുഴുവൻ നേരിട്ട് പിന്നെ ഈ കെ സുരേന്ദ്രൻ ഇവർ പിന്നെ പെണ്ണുങ്ങളെ കൊണ്ടുപോയി. അതിനെ അത് അതുപോലെ വട്ടാളായി. പക്ഷേ ആ പെണ്ണുങ്ങളെ ഒന്നും അയ്യപ്പനെ പിന്നെ കാണിക്കാൻ പറ്റിയില്ല. പുറകെ കൂടെ പെണ്ണെ പൊക്കിയെടുത്ത് പോലീസുകാരൻ, അത് ആൺ പോലീസുകാരെ പൊക്കിയെടുക്കുക. അപ്പോൾ എല്ലാ പൊക്കനും കൂട്ടുന്ന പെണ്ണായോണ്ടല്ല അല്ലേ നിൽക്കുക അങ്ങോട്ട് പെണ്ണുങ്ങൾ. ശബരിമല പോകുന്ന കേട്ടോ 10 വയസ്സിന് 50 വയസ്സിന് ഇടയ്ക്കുള്ള പെണ്ണുങ്ങൾ പോകാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഞാൻ പറയട്ടെ, ഈ പ്രായമായില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിലും അത് ഈ പ്രായത്തിലുള്ള പെണ്ണുങ്ങളാണെങ്കിലും മുൻപിലൂടെ അയ്യപ്പനെ കാണാൻ പാടില്ലെന്നുള്ളൂ. അവിടെ വരെ പോയാൽ നമുക്കാർക്കും മിണ്ടേണ്ട കാര്യമില്ലായിരുന്നു. ഇത് യാതൊരു വിശ്വാസമില്ലാത്ത ചില ആളുകൾ അയ്യപ്പനെ പുച്ഛിക്കുന്നതിന് വേണ്ടി പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഞാൻ തർക്കം ഉണ്ടാക്കിയതാണ്, അതാണ് ഞാൻ എതിർക്കാൻ കാര്യം. അയ്യപ്പനെന്ന് പറയുമ്പം അതിപ്പം എരുമേരി വാവരിസ്വാമിയുടെ സ്ഥലം, ലോകത്തിന് മാതൃകയായിട്ടിരിക്കുന്ന ഒരു മതസൗഹാർദ്ദ കേന്ദ്രം എരുമേലി. ആ എരുമേലിയിലാണ് അയ്യപ്പൻ വന്ന് താമസിച്ചത്. ആ വീടുണ്ട് ഇപ്പോഴും. അവിടെ ഈ ഒരു അയ്യപ്പൻ വെട്ടി കൊന്നു എന്ന് പറയുന്ന വാളിൽ, ആ വാളവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതൊക്കെ സത്യത്തിൽ ഒരു സർക്കാരാണ് ചെയ്യുന്നത്. അതൊക്കെ സർക്കാർ എടുത്ത് ലോകത്തിനു പ്രദർശിപ്പിച്ച് ഒരു വലിയ ഒരു ഒരു ഓർമ്മയ്ക്ക് കൊണ്ട് വെക്കേണ്ട സൂക്ഷിക്കുന്ന സാധനങ്ങളാണ്. ആ വീട്ടുകാരെ പോലും ആരും തിരിഞ്ഞു നോക്കുക, ഞാനാണ് പലപ്പോഴും ആ വീട്ടിൽ പോകുന്നത്. ഈ അടുത്ത കാലത്ത് ആ വീട്ടിലോട്ട് പോകാനുള്ള വഴിയൊക്കെ ഒന്ന് നന്നാക്കി, ഞാൻ തന്നെ വെച്ച വെള്ളം വെച്ചേ പിന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞപ്പം സ്വാഭാവികമായി ഈ ബി ജെ പിയുടെ ഒരു ബന്ധം വന്നു. അങ്ങനെയാണ് ബി ജെ പി ബന്ധം വന്നത്. അത് തന്നെ നിയമസഭയ്ക്കകത്ത് ഞാനും ഒ രാജകുമാരും, രാജേട്ടൻ ഒരു മീറ്റ്, എനിക്കും ഒരു മീറ്റ്. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് രാജേട്ടൻ സംസാരിക്കും, രാജേട്ടൻ സാറും കൂടെ എനിക്ക് തരും, ഞാൻ രണ്ട് മിനിറ്റ് സംസാരിക്കും. ഈ രണ്ട് മിനിറ്റാണ് 15 മിനിറ്റ് പറയുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഇവർ ബി ജെ പിയുടെ ആളുകൾ നമുക്കന്ന് ഒന്നിച്ച് പോയാലും അങ്ങനെ ഒന്നിച്ച് പോയേക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അതിനോട് ഒരു പിന്നെ അത് വേണ്ടാന്ന് വെക്കാൻ കാര്യം. NDA എന്നും പറഞ്ഞ് കൂടി നമ്മുടെ വർക്കല വെച്ചാൽ കൂടുന്നത്. ഞാൻ അവിടെ ചെന്നിട്ട് ഒരു മനുഷ്യനില്ല അതിനകത്ത്, വെറുതെ ഒരു കളിപ്പീര് കച്ചവടം. BJPയുടെ ആളുകളും അത്ര ആത്മാർത്ഥമായിരുന്നു കൂടുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ അവിടുന്ന് അതവിടെ പിന്മാറി. ഞാൻ പിന്നെ ഈ NDA ആയിട്ടൊരു ബന്ധം എനിക്കില്ല. NDAയിൽ ഞാൻ ഒരു യോഗത്തിനും പോയിട്ടില്ല. നമ്മൾ വളരെ പ്യുവറായിട്ട് കേരള ജനപക്ഷം സെക്കുലർ എന്ന് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴും അതെ, അന്നും അതെ, ഇനിയും അങ്ങനെ പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി. അതോട് സ്ത്രീകളായതുകൊണ്ടാണ് പൊക്കിയെടുക്കാൻ നിൽക്കുന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു സ്ത്രീവിരുദ്ധ പരാമർശമാണ്. അത് അതിനെ എതിർത്തുകൊണ്ട് ഞാൻ വേറെ ചോദ്യത്തിൽ ഞാൻ പറയട്ടെ. ഞാൻ പറയാം, നമ്മളെ നിന്നെ ഞാൻ തോളക്കേറ്റിരുത്താൻ പറഞ്ഞു, നീ സമ്മതിക്കുമോ? ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, സ്ത്രീവിരുദ്ധം അല്ല മനെ. ആ പെണ്ണുങ്ങളെ ആൺ പോലീസുകാർ കാലയിൽ കയ്യിൽ പിടിച്ച് പൊക്കി ആ പുറകെ കൂടെ കയറ്റുക എന്ന് പറഞ്ഞാൽ അവിടെ എന്തൊരു, അതൊക്കെ നിന്ന് കൊടുക്കുന്ന സ്ത്രീകൾ
അവരുടെ സ്വാതന്ത്ര്യമാണ്, സ്ത്രീകൾ സ്വാതന്ത്ര്യമാണ്. ഒരു ഇച്ചിരി ഒരു എന്തോ ഒരു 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 ഇതുണ്ട് അതിന്. ഞാൻ പറഞ്ഞു, ആ പരാമർശത്തെ ഞാൻ എതിർക്കുന്നു. എന്നെ എതിർത്തേ പറ്റൂ. സ്ത്രീകളെ എതിർക്കണം, പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അത് അത് അങ്ങയുടെ സ്വാതന്ത്ര്യം, പക്ഷെ അത് എതിർക്കുക എന്നുള്ളത് എന്റെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഈ കെ സുരേന്ദ്രനുമായി വളരെ അടുത്ത ബന്ധം, അതായത് പാർട്ടിയിൽ വരുന്നതിന് മുമ്പ് ബി ജെ പിയും എൻ ഡി എമായിട്ടൊക്കെ അടുക്കുന്നതിന് മുമ്പ് തന്നെ വളരെ അടുത്ത ബന്ധമുള്ള ഒരാളായിരുന്നു. വീണ്ടും സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയപ്പോൾ വിളിക്കുകയോ സംസാരിക്കുകയോ അല്ലെ എൻ ഡി യിലേക്ക് വീണ്ടും എന്തെങ്കിലും തരത്തിലുള്ള സുരേന്ദ്രൻ പത്തനംതിട്ട പാർലമെന്റിൽ നിൽക്കുന്നവർ പിന്തുണ കൊടുത്തോണേ. പക്ഷെ എന്നെ വിശ്വസിക്കൂ, പുള്ളി സംസ്ഥാന പ്രസിഡന്റായപ്പോൾ അഭിനന്ദിച്ചു. അത് പുള്ളിയെ മാത്രമല്ല എല്ലാ പാർട്ടിയും അങ്ങനെ അഭിനന്ദിക്കാറുണ്ട്. ഈ നിമിഷം വരെ സുരേന്ദ്രനായിട്ട് ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ടില്ല, രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ല, ഒരു കാര്യം സംസാരിച്ച് എന്നെ വിശ്വസിച്ചു. കാരണം അതിനുള്ള സാഹചര്യം വന്നില്ല. അതിന് കാരണം ഞാനങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നില്ല. അങ്ങനെ വന്നെങ്കിലേ സംസാരിക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് സത്യം. മക്കൾ രാഷ്ട്രീയത്തെ എന്നും എതിർത്തിരുന്ന ഒരാളാണ്. അതെ. മാണി സാറിനോടുള്ള ഏറ്റവും വലിയ എതിർപ്പും അത് തന്നെയായിരുന്നു എന്നാണ്. അല്ല അല്ല, മക്കൾ രാഷ്ട്രീയം മാണിയുടെ കൈക്കൂലിയാണ് എനിക്ക് അഴിമതി, അതാണ് എതിർപ്പ്. നേരത്തെ ഈ കിച്ചൺ ക്യാബിനറ്റ് പോലുള്ള ചില പദങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും കേരള കോൺഗ്രസിൻ്റെ ഒരു നിലപാട് അങ്ങനെ തന്നെയായിരുന്നു പണ്ട് മുതൽ. അപ്പോൾ ആ ഒരു പാത പിന്തുടരുകയല്ലേ, മകനെ കൂടി പൊളിറ്റിക്സിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ കൂടി രാഷ്ട്രീയത്തിൽ. അതിനകത്ത് വ്യത്യാസം പറഞ്ഞു, ഞാൻ പറയാൻ മറ്റൊന്നും വിചാരിക്കരുത്. ഈ ജോസ് കെ മാണി എന്ന ആൾ എം പാർലമെൻറ്റിലേക്ക് നിൽക്കുമ്പോഴേ, ഇങ്ങനെ ഒരു മകൻ പാർലമെൻറ്റിലേക്ക് നിൽക്കുന്നു, അവളെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ട് പോലുമില്ല. എൻ്റെ മകൻ അങ്ങനല്ല. അവനെ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴും ഇവിടെ തിരുവനന്തപുരത്ത് മാറി മനസ്സിൽ പഠിച്ചു. അന്നേരം അവൻ എസ് എഫ് ഐക്കാരനാണ്, പോലീസിൻ്റെ അടിയും മേടിച്ച് ആശുപത്രി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ലോ കോളേജിലാണ് പഠിച്ചത്, ഇവിടെ ലോ കോളേജിൻ്റെ യൂണിയൻ നേതാവായിട്ട് നടക്കുന്നു. അത് കഴിഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം കണ്ടിന്യൂസ് രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പം ഞാൻ ജനപക്ഷം രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആളായി മാറി. അങ്ങനെ ജനപക്ഷത്തേക്കാണ് വന്ന്, ഞാൻ ഒറ്റയ്ക്കല്ല, അതുകൊണ്ട് വന്ന് കൂടിയതാണ്. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ എൻ്റെ പാർട്ടിയിൽ അവനുണ്ടെന്നുള്ളതല്ലാതെ അല്ലാതെ അവനെന്ന് ഞാൻ നിർബന്ധിച്ച് അവനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. ഞാനവിടെ അതുകൂടെ സ്ഥിതിയിലെ അന്വേഷിച്ചു. മോളെ ജോസ് എന്ന് പറയുന്ന നമ്മുടെ ഡി സി സുഭാഷ് എന്ന് പറയുന്ന ആൾ ജില്ലാ പഞ്ചായത്ത് മുമ്പ് മരിച്ചുപോയി. ഒരു വർഷം ഉള്ളപ്പോഴാണ് അദ്ദേഹം ആ മകതി മരിക്കുന്നത്. വലിയ സങ്കടകരമായിരുന്നു. അതുകൊണ്ട് പൂഞ്ഞാർ സീറ്റ് സ്ഥാനാർത്ഥിയായിട്ട് വെച്ചത് ആ ഡി സി സുഭാഷിൻ്റെ ആ സഹോദരൻ ജോസിനെയാണ്. ജോസ് മൂന്നിനും മണ്ഡലം പ്രസിഡന്റാണ്. ജോസിനെ സ്ഥാനാർത്ഥിയാക്കി വർക്കും ആരംഭിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങോട്ട് എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ പിന്നെ അങ്ങോട്ട് അന്വേഷിച്ചില്ല. നമ്മൾ അഞ്ചടത്ത് സ്ഥാനാർത്ഥി നിർത്തിയില്ല. വന്ന് അങ്ങനെ നിൽക്കുമ്പം നോമിനേഷൻ അടുത്ത് ആയി, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നോമിനേഷൻ. അപ്പം ഈ ജോസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെടുന്ന നേതാക്കന്മാരെല്ലാം ഞങ്ങളുടെ വീട്ടിൽ വന്നു. രാവിലെ ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണ് ഓഫീസിൽ ഇരിക്കും വന്നു. ജോസ് പറഞ്ഞു, ജോസ് പറഞ്ഞു ഞങ്ങൾ ഒരു കാര്യം പറയാൻ വന്നാണ്. ഞങ്ങൾ നോക്കി, ഞങ്ങൾ ആരും മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യത കുറവാണ്. ഇത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയമായി തകരും നമ്മൾ. അതുകൊണ്ട് ഞങ്ങൾ മൊത്തം എല്ലാം പഠിച്ചുകൊണ്ട് പറയാണ്, ഷോണിനെ നിർത്തിയേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവൻ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞുള്ള സ്റ്റാൻഡിലവൻ നിൽക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളും സംസാരിക്കട്ടെ, അവനെ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അവനെ വിളിച്ചു. അവൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചിങ്ങനെ ഇവരെല്ലാം കൂടി ഇങ്ങനെ പറയുന്നല്ലോ. അവൻ പറഞ്ഞു ഒറ്റയ്ക്കാണ് പാർട്ടിയെങ്കിൽ ആ യുദ്ധത്തിന് ഞാൻ തയ്യാറാണ്. അല്ല, മുന്നണിയാണ് നിങ്ങൾ ആരും ഇന്നാലും ജയിച്ചോളൂ, അത് മതി, ഒറ്റയ്ക്ക് യുദ്ധത്തിലാണ് ഞാൻ നിൽക്കാവുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഒറ്റയ്ക്ക് നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ അവൻ സ്ഥാനാർത്ഥി. അവിടെ വെച്ച് ഞാൻ പറഞ്ഞു മൈക്കിലൂടെയോ ഫോണിലൂടെയോ പോലും ആർക്കും ആരോടും ഒരു വോട്ടും ചോദിക്കുന്ന പ്രശ്നമില്ല വി സി ജോർജ് പറഞ്ഞേക്കാമോ. എന്നെ അറിഞ്ഞു, അവൻ അന്വേഷിച്ചു. എൻ്റെ മകന് വേണ്ടി വോട്ട് പിടിക്കാനൊന്നും ഞാൻ പോയില്ല, അവൻ തന്നെ വോട്ട് പിടിച്ച് അവൻ തന്നെ ജയിച്ചു. നമ്മുടെ പാർട്ടി പ്രവർത്തകൻ. അതുകൊണ്ട് മക്കൾ രാഷ്ട്രീയം എന്ന് പറയേണ്ടത് ഇതൊരു മക്കൾ രാഷ്ട്രീയമല്ല. പിന്നെ വേറൊരു സംശയം, ഡോക്ടർമാർ ഡോക്ടറാകും കുഴപ്പമില്ല, ഞാനതിനെ എതിർക്കുന്ന ആളല്ല. ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും ചെറുപ്പകാലം മുതൽ രാഷ്ട്രീയം കണ്ടു വളർന്ന ഒരാളാണ്. അപ്പോൾ രാഷ്ട്രീയം കണ്ടു വളർന്ന ഒരാൾക്ക് കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയും രാഷ്ട്രീയത്തെക്കുറിച്ച് അറിവുണ്ടാവും. അവർ രാഷ്ട്രീയ രംഗത്ത് വരണമെന്ന് തന്നെ അഭിപ്രായപ്പെടുന്ന ഒരാളാണ് ഞാൻ. സിറിയയും പോരെ, സിറിയയ്ക്കും ജനപക്ഷത്ത് അംഗീകാരം തരാൻ പോരെ. അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. തൽക്കാലം രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മാണിയുടെ കെ മാണിയുടെ മോനെ എതിർക്കുകയും മാണി സാറിൻ്റെ മോനെ എതിർക്കുകയും എതിർത്ത കാര്യം പറഞ്ഞില്ലേ മോളെ? യെസ്, ഇപ്പം മനസ്സിലായി. എന്താണ് കമന്റ് ഇവിടെ ഇപ്പം എൻ്റെ മകൻ സ്ഥാനാർത്ഥിയാണ്. പി ജെ ജോസഫിൻ്റെ മകൻ അമേരിക്കയിൽ പഠിച്ചിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്. പി ജെ ജോസഫ് ഞാനും കെ എം മണിക്ക് ഒന്ന് ചെയ്യുക. ജോസഫ് സ്ഥാനാർത്ഥിയാണെന്നുള്ള ഏകദേശം പി ജെ ഏറ്റു പറഞ്ഞു ഞാൻ കോട്ട പാർലമെൻറ്റിലേക്ക് പോവുകയാണോ, എല്ലാവരും അനുഗ്രഹിച്ചു, എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ പി ജെ സ്ഥാനാർത്ഥി ഞങ്ങളൊക്കെ തീരുമാനിച്ചു. പി ജെ സ്ഥാനാർത്ഥിയായിട്ട് വളരെ സന്തോഷത്തിൽ നിൽക്കുക. അപ്പോഴാണ് ഒരു കെ എം മാണി വിളിക്കുന്ന കമ്മിറ്റി. ഞങ്ങൾ 9 പേരെ പറ്റി വേണം കമ്മിറ്റി.
ചന്ദമാണി സാർ ഔസേപ്പച്ചൻ ഇങ്ങനെ നിൽക്കണമെന്ന് ആഗ്രഹം പറഞ്ഞെങ്കിലും ഔസേപ്പച്ചൻ കേരളത്തിൽ നിന്നും രാഷ്ട്രീയം വിട്ട് ഡൽഹിയിലേക്ക് പോകുന്നത് ശരിയാവില്ലാത്തതുകൊണ്ട് ഞാൻ ജോസ് കെ മാണിയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നു. ആർക്കും മിണ്ടാൻ പറ്റിയില്ല, യോഗം പിരിഞ്ഞെന്നാലേ. അങ്ങനെയാലേ സാർ ആരോടും തീരുമാനിക്കാത്തടുത്തൊരു തീരുമാനമായി. അതെ, മാണി തന്നെ തീരുമാനിച്ചത്. മാണിയും മകനും മകൻ്റെ വണ്ടാട്ടിയും വളരെ തീരുമാനം. കിച്ചൺ ക്യാബിനറ്റ് തന്നെ. കിച്ചൺ ക്യാബിനറ്റ്. തൻ്റെ മകൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടും പി സി ജോർജ് നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ അത് തുടരും.